സർ, ഞാൻ പോയിക്കോട്ടെ? അപ്പൊ ഞാൻ പറഞ്ഞത് സുമിത്രയ്ക്ക് മനസ്സിലായില്ലേ? ശമ്പളം കൂട്ടി തരുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. പിന്നെ ഞാനാണെങ്കിൽ ഒറ്റത്തടി. നമ്മൾ പരസ്പരം വിട്ടുവീഴ്ചയോടെ പോയാൽ സുമിത്രയ്ക്ക് സ്വസ്ഥമായിട്ട് കഴിയാനുള്ള പണം ഞാൻ തരാം. ആലോചിച്ച് പറഞ്ഞാൽ മതി, എനിക്ക് ധൃതിയൊന്നുമില്ല. ഞാൻ പോട്ടെ സർ, ഇപ്പൊ തന്നെ നേരെ ഒരുപാട് വൈകി. അറിഞ്ഞില്ലേ, ഇപ്പതാ 1 മണിക്കൂർ മുമ്പ് ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചു. ബസ്സുകാർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമാണ്. പേടിക്കണ്ട, ഇഫ് യു ഡോണ്ട് മൈൻഡ് ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാം. വേണ്ട സർ, ഞാൻ പോട്ടെ. ഒന്ന് നിക്ക്, അങ്ങനെ പോയാലോ? ഒരാശ്രയവും ഇല്ലാതെ ജീവിക്കുന്നവളാണ് സർ ഞാൻ. അയൽപക്കക്കാരന്റെ കുത്തേറ്റ് മരിച്ച അച്ഛന്റെ ഓർമ്മകളും തളർന്നു കിടക്കുന്നൊരു കൂടപ്പിറപ്പുമാണ് എനിക്കുള്ളത്. ഇതിനിടയിൽ ഞാൻ എന്റെ സ്വപ്നങ്ങൾ മറന്നു പോകുന്നു. ചേച്ചി എങ്ങോട്ടാ? രാമപുരത്തേക്ക്. അറിഞ്ഞില്ലേ, ചർച്ച നടക്കുന്നേ ഉള്ളൂ. ഇന്നിനിപ്പം ബസ് ഉണ്ടാവാൻ തോന്നുന്നില്ല. ഞാനതിൻ്റെ അടുത്ത് വരെ ഉണ്ട്. വിരോധം ഇല്ലെങ്കിൽ ഞാൻ വിട്ടേക്കാം. വേണ്ട വേണ്ട, ഞാൻ നടന്നു പൊക്കോളാം. ഞാൻ വിട്ടേക്കാം ചേച്ചി. വേണ്ട വേണ്ട, ഞാൻ പൊക്കോളാം. ഓ ശരി. നിക്കടിയോടെ. നമ്മൾ അവസാനം കണ്ടത് ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലെങ്കിൽ ഞാൻ പറയാം. കോടതിയിലെ പ്രതിക്കൂട്ടി വെച്ച് എനിക്കെതിരെ സാക്ഷി പറഞ്ഞ് എനിക്ക് വധശിക്ഷ വാങ്ങിത്തന്നപ്പോ വിലങ്ങിട്ട് കോടതി വരാന്തയിൽ കൂടി നടന്നു പോകുമ്പോ നിന്നോടൊരു വാക്ക് ഞാൻ പറഞ്ഞിരുന്നു. ഓർമ്മയുണ്ടോ അത്? ഓർമ്മയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കഴുത്തി കൊലക്കയറി വീഴുന്നതിന് മുമ്പ് ജയിൽ ചാടിയെങ്കിൽ ഞാൻ വരുമെന്ന്. നിന്റെ അനുജത്തി കിടക്കുന്ന കട്ടിലിനരികെ തന്നെ നിനക്ക് കിടക്കാൻ ഒരു കട്ടിലൂടി പണിതിടാൻ. ഞാൻ പോയിക്കോട്ടെ. അങ്ങനെ പോയാൽ എങ്ങനെ? കണക്കുകൾ തീർക്കാതെ പോയില്ലെങ്കിൽ എനിക്കിനി ഒരു ജന്മം കൂടി എടുക്കണം. എനിക്കിനി ഒരു ജന്മം വേണ്ട. ഉച്ചയ്ക്ക് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതല്ല, ഇറക്കി വിട്ടതെന്ന് പറഞ്ഞാൽ മതി. ഇറങ്ങിയ പാടെ നിന്റെ വീട്ടിൽ പോരും. സത്യം പറയാലോ,
എൻ്റെ ചവിട്ടേറ്റാണ് അവൾ ആ കിടപ്പ് കിടക്കുന്നത്. പക്ഷെ ആ കിടപ്പിലും അവളുടെ സൗന്ദര്യത്തിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല. സന്ധ്യ വരെ ഞാനവിടെ ഉണ്ടായിരുന്നു. അകത്തവള് തേങ്ങിക്കരയുകയും എന്നെ ശപിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ പറഞ്ഞ എല്ലാ ശാപവാക്കുകളും ഞാൻ കേട്ടു. ജയിലിലെ ഇരുട്ടിൽ ഞാൻ ഉറങ്ങാതെ ഇരിക്കും. ഞാൻ പോയിക്കോട്ടെ. ഞാൻ വരും. എനിക്ക് നിന്നോട് ചിലത് പറഞ്ഞു തീർക്കാനുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട. കേൾക്കണം. എൻ്റെ മനസ്സിൻ്റെ ശാന്തിക്ക്. ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി അപ്പോൾ തോന്നിയ ദേഷ്യത്തിന് നിന്റെ അച്ഛനെ ഞാൻ കൊന്നു. അമ്മുവിൻ്റെ നട്ടെല്ലാം ഞാൻ തകർത്തു. ഒരു വധശിക്ഷ കൊണ്ടും ആ പാപം തീരത്തില്ല. എൻ്റെ ആത്മാവ് ഗതി കിട്ടാതെ അലയും. എന്നോടൊന്നും പറയരുത് രഘുവേട്ട. ഞാനൊന്നും ഓർക്കാറില്ല. എന്നോടൊന്നും പറയരുത് രഘുവേട്ട. ഏതമ്പലത്തിൻ്റെ നടക്കല്ലി തലയടിച്ച് കരഞ്ഞാലും ഏത് പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ വീണിരുണ്ടാലും തീരില്ല പാപം. ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഒരു കുടുംബത്തെ മുഴുവൻ കൊലയ്ക്ക് കൊടുത്തില്ല ഞാൻ. വയ്യ സുന്ദരേ, വയ്യ. മഴ വരുന്നു. ഞാൻ പോയിക്കോട്ടെ. അമ്മ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അമ്മ മാത്രമല്ലല്ലോ, നമ്മളെല്ലാവരും ഒറ്റയ്ക്കല്ലേ. ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് പോകുന്നവർ. സുമിത്ര വയ്ക്കോ. മഴ തന്നെ നിൽക്കണ്ട. മഴ നനഞ്ഞ് പനി പിടിക്കണ്ട. എനിക്കിനി പനി പിടിച്ച് ചത്താലെന്താ? ആരാ ചേർക്ക ജോലി കുറഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി. കൊലമരത്തി തൂങ്ങാൻ പോകുന്നവന് പനി പിടിച്ചാലെന്താ? അർബുദം വന്നാലെന്താ? സുമിത്രേ, ഈ കാവ് ഓർമ്മയുണ്ടോ സുമിത്രയ്ക്ക്? നിന്നെ ഒരിക്കൽ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചപ്പോൾ അതിന് സാക്ഷിയായ കാവ്. വിധി ജീവിതം വെട്ടിമുറിച്ചാലും ഹൃദയത്തോട് ചേർത്ത് വെച്ചതൊന്നും വേർപെടുത്താനാവില്ലല്ലോ. ഇവിടെ വെച്ച് പാമ്പ് കടിച്ച് മരിച്ച ശങ്കരൻ വിളിച്ചപ്പാട് പറഞ്ഞത് ഓർമ്മിക്കുന്നുണ്ടോ? പ്രേമിക്കുന്നവരുടെ ആത്മാവ് മരണശേഷം വന്ന് നിൽക്കുന്ന കാവാണിതൊന്നും. എനിക്ക് മുമ്പേ നീ മരണപ്പെട്ടാൽ നീ ഈ കാവി വന്ന് കാവൽ നിൽക്കണം. നിൽക്കില്ലേ നീ? മരണശേഷം ഒരു ജീവിതം ഇല്ല രഘുവേട്ട. ഞാനെന്നോ മരിച്ച് ജീവിക്കുന്നവളാ. ദൈവം വിളിക്കാതെ പോവാൻ പറ്റും? ജീവിച്ചിരിക്കുന്നവരെ എനിക്ക് പേടിയുള്ളൂ. ഓ, ആത്മാക്കൾ ശിക്ഷിക്കാറില്ല, രക്ഷിക്കാറേ ഉള്ളൂ. എള്ളിൻ്റെയും ദർബയുടെ മണം അല്ലേ സുന്ദരേ? നിന്റെ വീട്ടിൽ പോയി ഞാൻ ഒരുപാട് കരഞ്ഞു. കുറ്റബോധവും പശ്ചാത്താപവും എന്നെ ആകെ തളർത്തിയിരിക്കുന്നു. അമ്മൂനെ കണ്ടു, ഇപ്പോൾ നിന്നെയും. അച്ഛൻ്റെ ശവകുടീരത്തിൽ പോയി ഞാൻ മാപ്പും ചോദിച്ചു.
വളർന്നു പൊങ്ങിയ ആ ചുടലത്തെങ്ങിൽ ചാരി ഞാൻ കുറേ നേരം നിന്നു. മനസ്സിപ്പോൾ ശാന്തമായിരിക്കുന്നു. കത്തിക്കരിഞ്ഞ ഹൃദയം ഒരു പിടി ചാരമായതുപോലെ. എത്ര യാത്ര പറഞ്ഞിട്ടും നിന്നെ വിട്ടു പോകാൻ കഴിയുന്നില്ല സുമിത്രേ. നിന്നെ അത്രത്തോളം ഞാൻ സ്നേഹിച്ചിരുന്നു. ഒരിക്കൽ ഞാൻ വരും നിന്നെ കൂട്ടാൻ. സ്നേഹം അതനുഭവിക്കാനുള്ളൊരു യോഗം വേണം. അതെനിക്കില്ല. എനിക്കിപ്പോ രഘുവേട്ടനോട് ദേഷ്യമില്ല, പ്രണയവും. സമയമുണ്ടെങ്കിൽ നാളെ വീട്ടിലോട്ടൊന്ന് വരണം. ഒന്നിനു വേണ്ടിയിട്ടല്ല, വരണം. അമ്മു, മോളെ രഘുവേട്ടൻ വന്നിട്ട്. അമ്മു, എന്തുറ്റ മോളെ? രഘുവേട്ടൻ ജയിലിൽ കിടന്ന് മരിച്ചു. പറഞ്ഞു അത്രേ, നമ്മുടെ വീട്ടുമുറ്റത്ത് കുറച്ചേരം ഇറക്കി വെക്കണം എന്ന്, എന്നെയും ചേച്ചിയും കാണണം, ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് പറയണം. മരിച്ചു കിടക്കുവാണെന്ന് തോന്നുന്നില്ല ചേച്ചി. എന്തൊരു ചൈതന്യ, ഉറങ്ങുവാണെന്നേ തോന്നും. അർബുദമായിരുന്നു അത്രേ, അടക്കിയത് ആ പറമ്പില. ഇപ്പോഴും ആ ചീത കത്തി തീർന്നിട്ടില്ല. നിഴലായി നിന്നെ പുണരാൻ മോഹം, ശിലയായി ഞാനെന്നോ മാറിയിട്ടും എൻ കരൾ പൂവിൽ നീ ഒളിച്ചിരുന്നു. പൂണ്ടതാമെത്രയോ രാവുകൾ എന്നിഴൽ പാടു നീ കൊതിച്ചിരുന്നോ. നിർവൃതി പൂണ്ടതാമെത്രയോ രാവുകൾ
എൻ നിഴൽ പാടു നീ കൊതിച്ചിരുന്നോ? അറിയാതിരുന്നില്ല ഞാനോമലേ നിൻ അരിമുല്ല പൂത്തതെനിക്കായെന്ന്. അറിയാതിരുന്നില്ല ഞാനോമലേ നിൻ അരിമുല്ല പൂത്തതെനിക്കായെന്ന്. അരിമുല്ല പൂത്തതെനിക്കായെന്ന്. കനലാ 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 എത്ര യാത്ര പറഞ്ഞിട്ടും നിന്നെ വിട്ടു പോകാൻ കഴിയുന്നില്ല സുമിത്രേ. നിന്നെ അത്രത്തോളം ഞാൻ സ്നേഹിച്ചിരുന്നു. ഒരിക്കൽ ഞാൻ വരും നിന്നെ കൂട്ടാൻ. കൽപ്പാന്തകാലം കഴിഞ്ഞിടിലും നിന്നുൾപ്പൂവ് തേടി ഞാൻ കാത്തിരിക്കും. കൽപ്പാന്തകാലം കഴിഞ്ഞിടിലും നിൻ ഉൾപ്പൂവ് തേടി ഞാൻ കാത്തിരിക്കും. മറ്റൊരു ലോകത്തിൽ ഞാൻ നിനക്കായി സ്വപ്നത്തിൻ മണിമഞ്ചമൊരുക്കി വയ്ക്കും. മറ്റൊരു ലോകത്തിൽ ഞാൻ നിനക്കായി സ്വപ്നത്തിൻ മണിമഞ്ചമൊരുക്കി വയ്ക്കും. സ്വപ്നത്തിൻ മണിമഞ്ചമൊരുക്കി വയ്ക്കും. കനലായി ഞാൻ എരിഞ്ഞടങ്ങിയിട്ടും നിഴലായി നിന്നെ പുണരാൻ മോഹം. ശിലയായി ഞാനെന്നോ മാറിയിട്ടും എൻ കരൾ പൂവിൽ നീ ഒളിച്ചിരുന്നു. എൻ കരൾ പൂവിൽ നീ ഒളിച്ചിരുന്നു.